വയനാട് ആകാശം തൊടുന്ന മലനിരകൾ, കാടും കാട്ടാറുകളും വയലുകളും ചേർന്നെഴുതിയ ഹരിതഭൂപടം. പ്രകൃതി സൌഹൃദ വിനോദസഞ്ചാരത്തിന്റെ ഇടനാഴികളിൽ പുതിയ കാലം പിറക്കുകയാണ്. സുഖശീതളമായ കാലാവസ്ഥയും സംസ്കൃതിയുടെ ജീവതാളവുമാണ് ഈ നാടിനെ സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാക്കുന്നത്. ലോകോത്തര ടൂറിസത്തിന്റെ ഗ്രാമവൈവിധ്യങ്ങളിൽ ഇനി വയനാടും ഇടം പിടിക്കും. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി, സാഹസിക വിനോദസഞ്ചാരം, ഫാം ടൂറിസം, തീർത്ഥാടക ടൂറിസം എന്നിവയെല്ലാം ഗ്രാമങ്ങൾക്ക് പുതിയ ഉണർവാകും. തനത് ജീവിത വഴികളിൽ ഈ നാടിനെ അടുത്തറിയാൻ കടൽ കടന്നും സഞ്ചാരികളെത്തും. തടാകങ്ങളും വനസ്ഥലികളും ചരിത്ര പൈതൃക സ്മാരകങ്ങളുമെല്ലാം ചേർന്ന് ഈ നാട് വിനോദസഞ്ചാര രംഗത്ത് അനന്ത സാധ്യതകളാണ് തുറന്നിടുന്നത്. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് ബാണാസുര സാഗർ. ഏഷ്യയിലെ രണ്ടാമത്തേതും ഇന്ത്യയിലെ ഏറ്റവും വലുതുമായ ഈ മണ്ണണയിൽ നിന്നുള്ള കാഴ്ചകൾ സഞ്ചാരികളുടെ മനം കവരുന്നു. ബാണാസുര മലനിരകൾ അതിരിടുന്ന ഈ ജലാശയം സംസ്ഥാനത്തെ ഹൈഡൽ വിനോദ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. കുന്നുകളെ വലം വെച്ചുള്ള ഇവിടുത്തെ ബോട്ട് യാത്രയും ഏവരെയും ആകർഷിക്കും. സാഹസിക വിനോദസഞ്ചാരത്തിന്റെ വഴികളിൽ കർലാട് തടാകത്തിലേക്ക് യാത്ര പോകാം. കുട്ടികൾക്കുള്ള ഉദ്യാനങ്ങളും സിപ്ലൈനുമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അമ്പലവയലിനടുത്ത അമ്പുകുത്തി മലയിലാണ് ചരിത്രപ്രസിദ്ധമായ എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. 6000 വർഷം മുമ്പ് നവീന ശിലായുഗത്തിൽ ജീവിച്ചിരുന്നവർ എടക്കൽ ഗുഹയെ വീടാക്കി മാറ്റിയെന്നാണ് ചരിത്രം. ഇക്കാലത്താണ് ഇവിടെ ശിലാലിഖിതങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടത്. 1894 അന്നത്തെ മലബാർ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന എഫ് ഫോസ്റ്റാണ് ഗുഹാചിത്രങ്ങൾ തിരിച്ചറിഞ്ഞത്. BC 4000-നും 1500-നും ഇടയിലാണ് എടക്കൽ ലിഖിതങ്ങളുടെ കാലമെന്ന് അനുമാനിക്കുന്നു. പ്രതിവർഷം 10 ലക്ഷത്തിലധികം സഞ്ചാരികൾ ഇവിടം സന്ദർശിക്കുന്നു. ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിലാണ് കാരാപ്പുഴ ജില്ലയിലെ പ്രധാന വിനോദ കേന്ദ്രമായി മാറിയത്. ദിവസവും ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തി മടങ്ങുന്നത്. അമ്യൂസ്മെന്റ് പാർക്കുകളും ഉദ്യാനങ്ങളുമെല്ലാം ഇവിടെ സഞ്ചാരികൾക്കായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. പൂക്കോട് തടാകം, മേപ്പാടിക്കടുത്ത കാന്തൻപാറ വെള്ളച്ചാട്ടം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, പുൽപ്പള്ളിക്കടുത്ത മാവിലാംതോട് പഴശ്ശി സ്മൃതി മണ്ഡപം, ചീങ്ങേരി അഡ്വഞ്ചർ ടൂറിസം, കുറുവാദ്വീപ് എന്നിവയും വയനാട്ടിലെ പ്രധാന വിനോദ കേന്ദ്രങ്ങളാണ്. വനവും വന്യജീവി സങ്കേതങ്ങളും സാഹസിക മലയാത്രകളുമെല്ലാം കോർത്തിണക്കി വയനാട് സഞ്ചാരികളെ വരവേൽക്കുകയാണ്. സഞ്ചാരികളെ വരൂ, ഇവിടം സ്വർഗമാണ്.